ഹലോ ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ. നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഇന്ത്യൻ ബൈക്കാണ് ഗൈസ്. നമ്മൾ ഇന്ന് പുതിയ ഷോറൂം തുടങ്ങിയിരിക്കുന്നു. ഇതാ നമ്മുടെ ഷോറൂമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മളെ താറാണ് ഗൈസ്. കുറേ വണ്ടിയുണ്ട് ഗൈസ്. നമുക്ക് കോബ്ര, ഹൈബൂസ, അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്. ഹയാബൂസ. അതെ ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ താറാണ് ഇവിടെ കിടക്കുന്നത്. നമുക്ക് താറൊക്കെ മേടിച്ച് ഗൈസ് നമ്മളങ്ങ് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന കാശാണ് ഗൈസ്. നമ്മളെ വീടൊക്കെ തൊട്ടപ്പത്താണ്. എന്നാലും നമുക്കൊന്ന് കറങ്ങി പോകുന്നതിൽ ഇച്ചിരി വൈബ്. സ്പീഡിൽ പോയി കാർ എത്ര പൊളിയുമോ അത്രയും നോക്കാം ഗൈസ്. ഇപ്പോൾ രാത്രിയാണ് ഗൈസ്. നമ്മൾ ഭയങ്കര റിച്ച് അല്ലേ ഗൈസ്, അതുകൊണ്ട് നമുക്ക് കാർ പൊളിഞ്ഞാലും നമുക്ക് പുതിയതൊക്കെ മേടിക്കാം. ഗൈസ് ഇവനെന്താ ഇത്രയും പതുക്കെ പോകുന്ന ഹെൽപ്പ് ചെയ്യാം. പിടിച്ച് കയറ്റി വിട്ടേക്കാം. അതെ ഗൈസ്, ഞാനാണ് ഗൈസ് കളിക്കുന്നത്. പിടിച്ചാണ് ഒട്ടിക്ക് ഞങ്ങൾ. ശരി അണ്ണാ, ഞാൻ പോട്ടെ. നീ തന്നെ ഞെട്ടുന്നത് അണ്ണനെ ജസ്റ്റ് നമ്മുടെ ഷോറൂം കേട്ടോ. ഇതാണ് നമ്മളെ വീട്. ആളിനെ ജസ്റ്റ് വിസുണ്ടോ അടിച്ച് വീഴ്ത്താനെ. ഇത് കണ്ടോ ഗൈസ്, നമ്മളെ വീടിന്റെ ഇടക്കോട്ട് നമുക്കത് വാർക്ക് ചെയ്യണം. അതെ ഗൈസ്, നമ്മളെ നമുക്കൊന്ന് പോയി കിടന്ന് ഉറങ്ങാൻ ഗൈസ്. കൈ തന്നെ പോയി. ഒരു മിനിറ്റ്, നമുക്കതിപ്പം സെറ്റ് ചെയ്യാം ഗൈസ്. ഇപ്പോൾ കയറ്റാൻ ഭയങ്കര പാടാണല്ലോ. എനിക്ക് എന്റെ കൈ തരുന്നു ഗൈസ്. നമ്മൾ അങ്ങനെ കയറ്റിയിട്ടുണ്ട്. ഇട്ടിട്ട് നമ്മൾ ഇതുവഴി ചാടി നമ്മൾ ഇതുവഴി പോകാം നമുക്ക്. അതാ ഷോർട്ട് കട്ട്. എന്ത് ചെയ്യും? ഞാനും ബിയോണും പറഞ്ഞു കൊടുത്താണ് ഗൈസ്. ആരോണ് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയായിരുന്നു. അതെ ഗൈസ്, നമ്മളന്നേരം പറഞ്ഞു കൊടുത്ത് ഫ്രണ്ടിൽ പോകണം. അയ്യോ, അങ്ങോട്ട് ഫ്രണ്ടി. അതെ ഫ്രണ്ടി ഗൈസ്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറി. അല്ല അവിടെ അല്ലേ. ഓ ഗൈസ്, നേരെ ബെഡിന്റെ അവിടെ. ഇപ്പൊ നമുക്ക് രാത്രിയായി കിടന്നുറങ്ങാം. ഓ കിടന്നുറങ്ങി ഫൈറ്റ് ചെയ്യാം. ഓ രാവിലെ ആയി ഗൈസ്. നമ്മളെ ഷോറൂമിലേക്ക് ഒന്ന് പോകണം. അതെ ഗൈസ്, നമ്മളെ കാറ് നമുക്കൊന്ന് കാണാൻ. കണ്ടില്ലെങ്കിൽ ഒരു സുഖം കിട്ടത്തില്ല ഗൈസ്. ഒരു മനസുഖത്തിന് വേണ്ടി ഒരു കറങ്ങിയിട്ടൊന്ന് വന്നാലും ആരോണേ. നമുക്ക് നോക്കാം. നിക്ക് ആരോൺ ഓടിക്കട്ടെ ഫസ്റ്റ്. ആരോൺ ഇങ്ങോട്ടല്ല, അവിടെ ആണേ. ഞാനൊന്ന് പോട്ടെ. നിന്റെ ഫോൺ ആണ്ട് നിഞ്ച ഒക്കെ കിടക്കുന്ന അവിടെ. നിഞ്ച മണ്ട നമ്മുടെ തന്നെയാടാ. ഞാനല്ലേ അവിടെ എവിടെയൊക്കെ പോയിട്ട് കൊണ്ടിടുന്നത്. അതെ, നമുക്ക് പിന്നെ ഇഷ്ടം പോലെ വണ്ടിയുണ്ട് ഗൈസ്. അതെ ഗൈസ്, നമുക്ക് എപ്പോ ആണെങ്കിലും ഓരോരുത്തരെ വിളിച്ച് കടം ചോദിക്കാം. ഞങ്ങൾക്ക് എപ്പോ ആണെങ്കിലും കടം ചോദിക്കാം ഗൈസ്. വണ്ടി കാർ എടുത്തോണ്ട് പോവാ. കാറല്ലടാ, ജീപ്പ്. താറ് രണ്ടും അല്ലേ താറാ. ഞാൻ ജീപ്പല്ലേ, എന്റെ കമ്പനിയുടെ റിവേഴ്സ് എടുത്തോ. നമ്മുടെ റിവേഴ്സ് നിഞ്ച ചതഞ്ഞ് ചമ്മന്തിയായി. സൈഡിൽ തന്നെ ഷോറൂം നടക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ ഷോറൂമിന്റെ ലെജൻഡറൊക്കെ കാണാനില്ല ഗൈസ്. അപ്പൊ ഒന്നും കാണാനില്ലല്ലോ ഗൈസ്. ഗൈസ് അവനെ ഇട്ട് പൊട്ടിക്ക്. ഇന്ന് നമ്മൾ അവന്റെ ആരാന്ന് നമുക്ക് കണ്ടുപിടിക്കണം. നമ്മൾ നിന്ന് ആലോചിക്കട്ടെ. എന്നാലും ആരാണ് ഇവൻ? നമ്മുടെ കാർ നമ്മുടെ വീടിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ആ ലൊക്കേഷനിലോട്ട് നമുക്ക് പോകണം ഗൈസ്. അതെ ഗൈസ്, നമ്മളിപ്പോ പോകുന്ന ഗൈസ് സ്ലോ മോഷൻ. ഒന്ന് പെട്ടെന്ന് ഓടാ. ചാർജ് കുറവാ. നിക്ക്, നമ്മുടെ ഫോൺ അതൊന്നും കഴിവില്ല. നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് അവനെ നമ്മൾ തപ്പി എടുത്തിരിക്കും. നമുക്ക് ജീപ്പിലേക്ക് നമുക്ക് കയറാം. എന്നാലും ഇതാരാടെ എടുത്തതാ. അതും കുഴപ്പമില്ല, നമുക്ക് പോവാം. വയ്യേ, നമുക്ക് അങ്ങോട്ട് കയറിയാലോ. കൊണ്ട് പോട്ടെ. പറഞ്ഞോ ആരോണേ ബാക്കി. അങ്ങനെ ഗൈസ്, നമ്മള് വണ്ടി എടുത്ത് ഇനി ഞാൻ ചത്ത പോക്കാന്ന് വെച്ചാൽ ചത്ത പോക്കേ പോകത്തുള്ളൂ. കണ്ടോണം, എവിടെയെങ്കിലും ഒക്കെ ചെന്ന് ഇടിക്കും ഗൈസ്. ചത്ത പോക്കായിരിക്കും ഇനി ഞാൻ പോകും. നാക്കടുത്ത് വായിലിട്ടില്ല. അപ്പൊ തന്നെ ഒന്നേ ആക്സിഡന്റ് ആണ് ഗൈസ്. അറിയാതെ പറ്റിയത്. നമ്മള് ദേശീയക്കാര് ഓടിക്കുന്നതല്ലേ ആയിരിക്കും ഓടിക്കുന്നത്. ഓ ഗൈസ്, അപ്പൊ എന്തോ പറയാനാ. നമ്മൾ അത്രയും ഇതാ. നമുക്ക് പോവാം. അവനെ തേടി നമ്മൾ എവിടെ ആണെങ്കിലും ഓടിക്കും ഗൈസ്. അപ്പൊ നമ്മൾ എവിടൊക്കെയാ കയറി ഓടിക്കുന്നേ? സത്യം ഗൈസ്. ഗൈസ് തന്നെ പറഞ്ഞു തീർന്നില്ല.
മരത്തിലിടിച്ച് കമ്പി. ഓ ഗൈസ് അവൻ്റെ അടുത്ത ഷീറ്റിൽ പോയി സോറി ഗൈസ് കമ്പി വീഴി പോയി ഇടിച്ച്. ഓക്കെ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോവാം. വണ്ടി ഓടിച്ചോണ്ട് പോവാണ്. അപ്പൊ നമ്മള് വണ്ടി പോവാണ്. എന്തുവാ കയ്യിൽ നിന്ന് പോയി സാധനം. അങ്ങനെ ഞാൻ ഓടിക്കും, ഇപ്പൊ കറക്കിയൊക്കെ ഓടിക്കും. സത്യം പോട്ടെ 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 ഡ്രൈവ് അല്ലേ പോട്ടെ പോട്ടെ. ലൊക്കേഷൻ എത്താറായി. നമ്മള് ലൊക്കേഷൻ എത്തി. ആ ലൊക്കേഷൻ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. അവനെ നമ്മള് കണ്ടു ഗൈസ്. അപ്പൊ കണ്ട നമ്മള് ഇടിച്ച് പൊട്ടിക്കും. ഞാൻ തോക്കെടുത്ത് അവനെ കൊല്ലും ഞാൻ. പോലീസ് വന്നാലും ഒരു കുഴപ്പമില്ല ഗൈസ്. ഞാൻ പോലീസ് വന്നാലും എനിക്കൊരു കുഴപ്പമില്ല. വാടാ വാടാ നീ ഇങ്ങ് വാ. നിന്നെ ഇന്ന് ഞാൻ കത്തിക്കും. കത്തിക്കല്ല നമ്മള് പൊട്ടി തരും. നമുക്ക് അത് തന്നെ മതി. അയ്യോ ഇവൻ ആ വീട്ടുകാരനാണ്. അവൻ അങ്ങോട്ട് തന്നെ പോയെ. അവൻ എന്നെ കാറ് ഓടിക്കാൻ നോക്കിയാണോ അങ്ങോട്ട് പോയത്. ഓടാ എടാ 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 പോലീസ് മോൻ സ്റ്റാർ വന്നിരിക്കുന്നു ഗൈസ്. പക്ഷെ നമുക്കൊരു കുഴപ്പമില്ല ഗൈസ്. ഞാൻ അങ്ങനെ വണ്ടി എടുത്തിട്ടുണ്ട്. ഇന്ന് കണ്ട പറക്കും. ഒരു പോലീസിന് നമ്മളെ പിടിക്കാൻ പറ്റില്ല. ഹോൺ അടിച്ചാൽ ഒരു ഫൈറ്റർ ജെറ്റിന് പോലും നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. ഞാൻ കത്തിക്കുന്നു. നമ്മൾ എയർപോർട്ടിന് സൈഡിൽ കൂടെ പോ. പോലീസ് വന്നു. ആന്ന് ഞങ്ങൾക്ക് കുഴപ്പമില്ല. അതെ ഗൈസ്, എനിക്കതൊന്നും ഒരു പുത്തരിയേ അല്ല. നമ്മൾ ലിയോ ആണ് ഗൈസ്. നമ്മൾ നിർത്തുവാണ്. അമ്മര് വരട്ടെ വരട്ടെ. വാടാ നന്നായിട്ട് പോലും പിടിക്കുന്നില്ല. വാടാ വാടാ ഞാൻ പോട്ടെ. പോലീസ് ഒരു പണിയില്ല നമുക്ക് നിന്നിട്ട്. നമുക്ക് പോണം. നമുക്ക് പോയിട്ട് വരാൻ ജോലിയുണ്ട് ഗൈസ്. ഞാൻ ഹോൺ അടിച്ചിട്ടുണ്ട്. പി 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 പി. നമ്മള് ബി വെച്ച് നമ്മളൊരു സ്ഥലത്ത് പോയി വീഴല്ലേ. അവിടെ കൂടെ പുറത്ത് ശ്രദ്ധിച്ചു. വണ്ടി പറഞ്ഞു. ഇത് എത്ര പോലീസാടാ? എത്ര പോലീസാ? ആയിട്ടുള്ളൂ എന്നിട്ട് ഇത്രയും പോലീസ്. കൂടെ പോയി ഞാൻ പോയി പണി നോക്കണം. വണ്ടി മറിഞ്ഞു പോന്നേ. ഞാൻ പലതും ചെയ്യും. ആരോട് സ്റ്റണ്ട് ചെയ്തതാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഞാൻ പോവുകയാണ്. നമ്മൾ ഇങ്ങനൊക്കെ പോകും ഗൈസ്. നമ്മളെ വീഡിയോസ് എല്ലാം കാണണം ഗൈസ്. നമുക്കൊരു മണ്ടക്കൂടെ പോകാൻ നോക്കാം. നമ്മൾ ഇതിന്റെ ഗൈസ്. അയ്യോ പെട്രാ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോയി. അത്ര പിന്നെ പോലീസിനെ പോകാനാണ് ഞാൻ അത്ര വീഡിയോ വന്നു. വല്ലതും ഇടിച്ചതും പോരാ. ആ കണ്ടോ ഡ്രോൺ ബൈക്ക് എടുക്കാം ഗൈസ്. 6000. നമുക്ക് ഡ്രോൺ ബാഗ് എടുക്കാം. 6000. ആ ചീക്കോൾ അറിയാവുന്നവർ ഒന്ന് കമന്റ് ചെയ്യണേ ഗൈസ്. ആ ചിക്കോൾ നമ്മളിപ്പോ കാണിച്ചു. ഇനി കോബ്ര ഉണ്ട് ഗൈസ്. കോബ്ര അത് ഞങ്ങൾ ഈ വണ്ടി ഒന്ന് തലിപ്പഴി ആവട്ടെ. അത് കഴിഞ്ഞ് എടുക്കാം. പോട്ടെ അത് ഞാൻ തന്നെയാണ് ഓടിക്കുന്നത്. ഓക്കെ ഇപ്പം ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തേക്കണേ മറക്കാതെ. നമ്മളങ്ങനെ ഇങ്ങനെ നമ്മുടെ ഷോറൂമിൽ എല്ലാം ശരിയാണോ എന്ന് നോക്കാൻ പോവാണല്ലേ ആരോൺ? അതെ സഡൻ ബ്രേക്ക് എടുത്തിട്ടാണ് ഗൈസ്. ഞാൻ വിചാരിച്ചു നിനക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അതെ ഗൈസ് നമ്മളെ റോഡിൽ കൂടെ ഞാനല്ല ഗൈസ് ഓടിക്കുന്നത്. ആരാണോ ഗൈസ് ഓടിക്കുന്നത്? അവൻ തന്നെ പറഞ്ഞു ഇതൊക്കെ. അന്നേരം നമ്മള് റോഡിൽ കൂടെ തന്നെ ഓടിക്കണമെന്നില്ല ഗൈസ്. ഇത് പോലീസാണോ വരാൻ പറ. എനിക്ക് പേടിയില്ല. നമ്മളെങ്ങനെ റിച്ചാണ് നമുക്ക് ട്രാഫിക്. എനിക്ക് പിന്നെ പേടിയാണ്. ഞങ്ങളിനി ജിറാഫിക് പാർക്കിലൊക്കെ ആയിട്ടുള്ള ഒരു ഇത് നമ്മൾ ഇടുന്നതായിരിക്കും ഒന്നുകൂടി. ഞങ്ങൾ തോന്നുന്നു ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഡൈനോസറിനെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവരും ഗൈസ്. അങ്ങനെയൊന്നുമല്ല ഗൈസ്. ഡൈനോസറിനെ ഞങ്ങൾ സിറ്റിയിൽ ഇറക്കിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. നടക്കുമെന്ന് തോന്നുന്നില്ല. നടക്കൂടാ നടക്കും ഗൈസ്. ഞാൻ ചെയ്തിട്ടുള്ളതാണ് ഗൈസ്. എന്നാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിരിക്കും ഗൈസ്. നമ്മുടെ അടുത്ത വീഡിയോ അതായിരിക്കും. അതിന് മുമ്പേ ചിലപ്പം പോക്കിമോൺ യൂണൈറ്റിന്റെ വേറെ ഒരു ഭാഗം വരുന്നതായിരിക്കും. നമ്മളെ ഇൻഫിനിറ്റി ഹെൽത്ത് എടുത്തു നമ്മൾ 4 അല്ല 4 4 കൊണ്ട് അടിച്ചേ. 4 വന്നടാ ഗൈസ്. ഫ്രീ ഫയർ കളിക്കുന്നവരൊക്കെ ഉണ്ട് ഈ വണ്ടി കണ്ട ചിലപ്പോൾ അറിയായിരിക്കും. അതെ ഗൈസ്
ഞാൻ കളിക്കും ഗൈസ്, ഞാനും ആരാണ് കളിക്കും. ഞാൻ കളിക്കത്തില്ല. ഞാൻ കളിക്കും. ചേട്ടാ, വൈ സിറ്റി, GTA 5 ഇതൊക്കെ കളിക്കും. ഗൈസ് അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങോട്ട് പോടാ. അവൻ്റെ പോടാ ഞാൻ ഇവൻ എന്നെ അങ്ങ് ചൊറിയാൻ നിൽക്കുവാണല്ലോ. പോടാ ഞാൻ പോട്ടെ. വിഷയാവും നിന്നെ. നിന്നെപ്പോലെ ഞാൻ വെറുതെ നടക്കുവല്ല, എനിക്ക് കുറെ ജോലിയുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് കയറുകയാണ്. അയ്യോ വീട്ടിൽ പോകണം ഗൈസ്, നമുക്ക് ഷോറൂമിൽ പോയി. അതെ. ഇനി ആരെങ്കിലും നമ്മുടെ വണ്ടി എടുത്ത് എല്ലാം അകത്തേക്ക് കൊണ്ടങ്ങ് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ വെച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്തേക്കുവാണ്. ഓക്കെ ടാറ്റാ ബൈ. ഓക്കെ ടാറ്റാ ബൈ.